ഞങ്ങളെ വേട്ടയാടാൻ ശ്രമിച്ചിട്ട് എന്തെങ്കിലും ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കിട്ടിയോ? എന്നെ കൂടാതെ ഒന്നും പറയിക്കരുത്, ഞങ്ങൾക്ക് എല്ലാം അറിയാം. എന്നിട്ട് പറയാം, ഞാൻ എണ്ണി എണ്ണി പറയും. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ എണ്ണി എണ്ണി മറുപടി പറയും. സംശയം വേണ്ട, ഇത് വെള്ളരിക്കപ്പെട്ടണമൊന്നുമല്ല, ഇത് കേരളമാണ്. ഞങ്ങളെ അങ്ങനെ ഭയപ്പെടുത്തുമൊന്നും വേണ്ട. പൊയ്വടികൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുക, അതിന് പ്രചരണം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ വസ്തുതകൾ പുറത്തു വരുമ്പോൾ അല്പം ജാള്യത തോന്നുക. അത് സ്വാഭാവികമായിട്ടുണ്ടാകേണ്ടി വരും, അല്പമെങ്കിലും ജാള്യത തോന്നണ്ടേ? വസ്തുതകൾ പുറത്തു വന്നാലെങ്കിലും മനുഷ്യ സഹജമായ ജാള്യത തോന്നണ്ടേ? സി പി എമ്മിൻ്റെ മുഖ്യ എതിരാളി ഈ ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തലയാണ്. ചെന്നിത്തല വിട്ടുവീഴ്ചയില്ലാതെ എല്ലാ ദിവസവും എന്നോണം വാർത്താ സമ്മേളനങ്ങൾ നടത്തി സർക്കാരിനെതിരായ പുതിയ പുതിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ഉള്ളു പൊള്ളയായതുമാണ് എന്ന് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആവർത്തിച്ച് മറുപടി പറയുന്നുമുണ്ട്. ചെന്നിത്തലയ്ക്ക് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന ആരോപണവും അങ്ങനെയൊന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ മറുപടിയും വന്നു. ലൈഫ് പദ്ധതി, സ്വർണ്ണക്കടത്ത്, ദുരിതാശ്വാസ സഹായം, ആർ എസ് എസ് ബന്ധം എന്നിങ്ങനെ പല വിഷയങ്ങളിലുമായി ഇരുകൂട്ടരും തമ്മിൽ നടക്കുന്ന പോരാണ് ഇന്ന് നമ്മുടെ വിഷയം. ആരാണിതിൽ ജയിക്കുന്നത്? വെറും കക്ഷി രാഷ്ട്രീയ തല്ല് മാത്രമായി നമ്മളിതിനെ കണ്ടാൽ മതിയോ? സ്വാഗതം. ഡിവൈഎഫ്ഐ നേതാവ് ശ്രീ എ എ റഹീം തിരുവനന്തപുരത്തു നിന്നും നമ്മോടൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നു. ശ്രീ പഴകുളം മധു, കോൺഗ്രസ് നേതാവ്, അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്നാണ് നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം ശ്രീ റഹീം, ഇത് പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ പല വിഷയങ്ങളിലായിട്ട് സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും പുതിയത് ഇന്ന് അദ്ദേഹം പറഞ്ഞതിലെ ഗൗരവതരമായിട്ടുള്ള കാര്യം ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തെ വിമർശിച്ച് തള്ളിക്കളയുക എന്നതല്ലാതെ ഗൗരവതരമായ മറുപടി യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നൽകുന്നുണ്ടോ? ഇനിയിപ്പോൾ ഗൗരവതരമായ മറുപടി കൊടുക്കാനില്ലാത്തത് കൊണ്ടാണോ അദ്ദേഹത്തിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന പോലുള്ള വിമർശനങ്ങളൊക്കെ ആവർത്തിച്ച് വരുന്നത്? പ്രതിപക്ഷ നേതാവിന് ജനാധിപത്യത്തിൽ അവരുടേതായ റോളുണ്ട്. ഭരിക്കുന്നതുകൊണ്ട് പ്രതിപക്ഷത്തെ പൂർണ്ണമായി മാറ്റി നിർത്തി നിങ്ങൾ വേറെ രാഷ്ട്രീയമാണ് എന്ന് കാണുന്ന സമീപനമല്ല ഒരു കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. പിണറായി സർക്കാർ പ്രത്യേകിച്ചും അത് പുലർത്തിപ്പോരുന്നുണ്ട്. ആ മാന്യത പ്രതിപക്ഷ ബഹുമാനം എപ്പോഴും കൊടുക്കാറുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ചില ഘട്ടങ്ങളിലെല്ലാം പ്രതിപക്ഷ നേതാവ് അയച്ച കത്തിന് എണ്ണി എണ്ണി ആ കത്തിന് അക്കമിട്ട് അദ്ദേഹം മറുപടിയും കൊടുത്തിരുന്നു മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന്. മാധ്യമങ്ങളത് വാർത്തയാക്കിയതാണ്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. കാതലായ ഏതെങ്കിലും ഒരു നിർദ്ദേശം അദ്ദേഹം വെച്ചാൽ ആ നിർദ്ദേശം പ്രതിപക്ഷം ഉന്നയിച്ചു എന്ന് പറഞ്ഞു തള്ളിക്കളയാറുമില്ല. കാതലായതാണെങ്കിൽ എടുക്കാറുമുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ഫ്ലഡിൻ്റെ കാലം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓഗസ്റ്റ്, എന്തായിരുന്നു അദ്ദേഹം ദുരന്ത ബാധിത പ്രദേശങ്ങൾ കാണാൻ പോകുമ്പോൾ കൂടെ കൂട്ടിയത് പ്രതിപക്ഷ നേതാവിനെയായിരുന്നു. അതൊരു പുതിയ പൊളിറ്റിക്കൽ കൾച്ചറാണ് മുൻപോട്ട് വെച്ചത്. സി എ വിരുദ്ധ പ്രക്ഷോഭത്തിന് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ബാധിക്കുന്ന പ്രശ്നമാണ്, നമുക്ക് ഒരുമിച്ചു നിൽക്കാം, പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചു അരികത്തിരുത്തി. തന്നെയുമല്ല, ഇപ്പോഴത്തെ കോവിഡ് പ്രശ്നം ഉയർന്നു വരുമ്പോൾ ആ കോവിഡ് പ്രതിരോധത്തിൻ്റെ വഴിയിൽ നിർണായകമായ റോൾ വഹിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായുള്ള വീഡിയോ കോൺഫറൻസിൽ അരികത്തിരുത്തിയത് ഒരു സംശയവും വേണ്ട ശ്രീ രമേശ് ചെന്നിത്തലയെയാണ്. ഇങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്. കാതലായ കാര്യങ്ങൾ അദ്ദേഹം പറയുകയോ എന്തെങ്കിലും ചെയ്താൽ യാതൊരു സംശയവും വേണ്ട, അതിനെ ഉൾക്കൊള്ളാനുള്ള ബാധ്യത ഈ ഗവൺമെന്റിനുണ്ട്. ഉൾക്കൊണ്ട ചരിത്രവും രീതിയും ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ, ഉണ്ടയില്ലാ വെടികൾ, പൊയ്വെടികൾ അദ്ദേഹം മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു. ഞാനൊരൊറ്റ കാര്യം പറയുന്നു, അദ്ദേഹം ഇരിക്കുന്ന കസേരയ്ക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണോ അദ്ദേഹം നിർവഹിക്കുന്നത്? ഇടയ്ക്ക് വൈറലായ ഒരു ടെലിഫോൺ കോളിലേക്ക് ഞാൻ പോവുകയാണ്. ഒരു വ്യവസായി അദ്ദേഹത്തെ വിളിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ കമ്പനിയുടെ പേര് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം എന്തായിരുന്നു കൊടുത്ത മറുപടി? അദ്ദേഹം പറയുന്നു, രണ്ടുപേര് വന്ന് പറഞ്ഞു, അപ്പോൾ ഞാൻ അത് ഉന്നയിച്ചതാണ്. ശരി, നിങ്ങൾ വിളിച്ചു ഇത് പറഞ്ഞല്ലോ, ഞാനത് തിരുത്തിയേക്കാം. ഈ വിളിക്കുന്നത് ആരാ? ഏതോ ഒരാൾ വിളിക്കുകയാണ്. സി ഏതോ ഒരാൾ എന്ന് പറഞ്ഞാൽ എൻ്റെ സിഇഒയാണ്. സിഇഒ എന്ന് പറഞ്ഞ് ഫോണിലൂടെ ഒരാൾ വിളിക്കുന്നു, അദ്ദേഹം ശരി ഞാനത് തിരുത്തിയേക്കാം. അപ്പോൾ എന്ത് റിലവൻസ് ആണ് അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങളിലുള്ളത്? എന്താണ് അദ്ദേഹം ഉന്നയിക്കുന്ന വസ്തുതകൾ? അപ്പോൾ വസ്തുതാവിരുദ്ധ, പിന്നെ വേറൊരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു
കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചല്ലോ, ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു മാധ്യമപ്രവർത്തകർ. അല്ല, അത് ഞാൻ തിരുത്തുന്നു. ഇനി ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു ന്യൂസ് 18നോട്. നോക്കൂ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ വാർത്താ സമ്മേളനവും ഒന്ന് കൗതുകപൂർവ്വം നിരീക്ഷിക്കൂ. ഓരോന്നിലും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ചില ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അല്ല അത് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്നതിന് വേണ്ടി കസ്റ്റംസ് ഓഫീസർമാരെ വിളിച്ചു. ഈ വാർത്ത ഓപ്പൺ ചെയ്യുന്ന, വിവാദം ഓപ്പൺ ചെയ്യുന്ന വളരെ കാതലായ ഗൗരവമേറിയ ആരോപണമാണ്. ആദ്യം അത് ഉന്നയിക്കുന്നത് ശ്രീ കെ സുരേന്ദ്രനാണ്. അതിന് സാക്ഷ്യം പറയുന്നത് പോലെ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞു, ദേ ഞാനും അത് ഉന്നയിക്കുന്നു. ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനങ്ങളിൽ ആവർത്തിച്ച് വിവിധ വാർത്താ സമ്മേളനങ്ങളിൽ മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിക്കുന്നു. അതിനെന്താ പറയുന്നത്? അല്ല, വിളിച്ചിട്ടുണ്ടാകും. അല്ല, വിളിച്ചല്ലോ, അപ്പോൾ വിളിച്ചോ. അല്ല, വിളിച്ചിട്ടുണ്ടാകും. അങ്ങനെയായിരുന്നല്ലോ വാർത്തകൾ. ഇജ്ജാതി പറയേണ്ടയാളാണോ പ്രതിപക്ഷ നേതാവ്? മുഖ്യമന്ത്രിയെ കണ്ടു പഠിക്കൂ. പറയുന്ന ഓരോ വാക്കും അളന്നു തൂക്കി മുറിച്ചായിരിക്കും പറയുക. കാരണം എന്താ? ഇരിക്കുന്ന സ്ഥാനം അത്രയേറെ ഗൗരവപ്പെട്ട സ്ഥാനമാണ്. അതുപോലെ ഒരു സ്ഥാനം തന്നെയല്ലേ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം? ഓപ്പോസിഷൻ ലീഡറിന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് പറയേണ്ടതൊക്കെയാണോ പറഞ്ഞു അളന്നു തൂക്കി? എന്തെങ്കിലും ഒരു തൂക്കമുണ്ട് അദ്ദേഹത്തിനോട്? എന്തും പറയുകയാണ്. ഞാൻ വസ്തുതാവിരുദ്ധമായിരിക്കാം, വഴിയെ പോകുന്ന ആരെങ്കിലും എന്ന് പറയുന്നതായിരിക്കാം. ശരി, ഞാൻ തിരിച്ചു വരാം ശ്രീഹീം താങ്കളിലേക്ക്. ശ്രീ പഴകുളം മധു, ഇവിടെ പൊയ്വെടികളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ഓരോ ദിവസത്തിലും ഓരോ പൊയ്വെടികൾ മുന്നോട്ട് വെക്കുക. എന്നാലൊരു ജാള്യതയെങ്കിലും തോന്നണ്ടേ? അതില്ലാത്ത വിധം അടുത്ത പൊയ്വെടിയിലേക്ക് പോവുക. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ചില ഉദാഹരണങ്ങൾ റഹീം ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഗൗരവമില്ലാത്ത വിമർശനങ്ങൾ വരുന്നത് കൊണ്ടാകുമോ ഇങ്ങനെ ഈ തരത്തിൽ ഗൗരവത്തോടെ എടുക്കേണ്ടതില്ല എന്നൊരു മറുപടി ആ ഭാഗത്ത് നിന്ന് വരുന്നത്? റഹീം ഇപ്പൊ കുറച്ചു നാളായിട്ട് അദ്ദേഹത്തിന്റെ ചില മൃദുല വികാരങ്ങൾ നഷ്ടപ്പെട്ട ഒരു നേതാവായിട്ട് മാറിയിട്ടുണ്ട്. മനുഷ്യന് നാണം വേണം, ലജ്ജ വേണം. ലജ്ജ എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ നാണമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇന്നും അദ്ദേഹം ഇപ്പൊ അളന്ന് തൂക്കി മുറിച്ചെന്നൊക്കെ ഇവിടെ റഹീം പറഞ്ഞില്ലേ? അളന്ന് തൂക്കി മുറിച്ചതാണ് ഇപ്പൊ 1 കോടി അവസാനമായി ലൈഫ് മിഷൻ പസിൽ ഞങ്ങൾ എടുത്തത്. ആ അളന്ന് തൂക്കി മുറിച്ചത് 1 കോടി ഞങ്ങൾ എടുത്തു. ഇനി അനവധി കോടികൾ വരാറുണ്ട്. ആ കോടികളെല്ലാം എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു എന്ന് സ്വപ്ന പറഞ്ഞറിയണോ? ശിവശങ്കരൻ പറഞ്ഞറിയണോ? NIA കോടതിയിൽ കൊടുക്കുന്ന മൊഴി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ റെക്കോർഡ്സ് പ്രകാരം അറിയണോ? അതോ ഈ മുഖ്യമന്ത്രി ഇനി നാണക്കേട് ഏറ്റുവാങ്ങാതെ ഇതൊക്കെ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് ഇറങ്ങിപ്പോണോ എന്നാണ് അവർ ചിന്തിക്കേണ്ട കാര്യം. പ്രതിപക്ഷ നേതാവിനെ വല്ലാതെ കടന്നാക്രമിക്കുകയാണ്. എന്താണ് പ്രതിപക്ഷ നേതാവ് എന്തൊക്കെയോ ആരൊക്കെയോ പറയുന്നത് കേട്ടു പറയുന്നതാണ് ഇറങ്ങി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ഒന്നും പറഞ്ഞിട്ടില്ല. NIA പറഞ്ഞു, സ്വപ്ന പറഞ്ഞു, ശിവശങ്കരൻ പറഞ്ഞു, തത്ത പറയുന്ന പോലെ സ്വപ്നം പറഞ്ഞു. ഈ കഥകളാണ് ആരാണ് കഥ ശ്രമിക്കുന്നത്? രമേശ് ചെന്നിത്തലയാണോ? NIA ആണോ? നിങ്ങൾ പറയുന്നു ഗൂഢാലോചന. ആരുടെ ഗൂഢാലോചന? ഈ കാര്യങ്ങളൊന്നും പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങളല്ല, പ്രതിപക്ഷമല്ല, NIA ആണ്. നിങ്ങൾ NIA ഗൂഢാലോചന ആരോപിക്കുന്നുണ്ടോ? നിങ്ങളുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് NIA വിശ്വാസം? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? CM ആണ് പറഞ്ഞത് NIA വളരെ നല്ല നിലയെ അന്വേഷിക്കുന്നു. അന്വേഷിച്ച് മുൻപോട്ട് പോകുമ്പോ കോടിയേരിയും പറഞ്ഞു അവസാനം ഈ അന്വേഷണത്തിന്റെ പരിസമാപ്തിയിൽ ആരാണ് കുടുങ്ങുന്നത് നമുക്ക് കാണാം എന്ന് കോടിയേരിയും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ റഹീം, ഇപ്പൊ അവസാനത്തെത്തിയില്ല, പകുതി വഴി പിന്നിട്ടപ്പോഴേക്കും നിങ്ങളുടെ കള്ളക്കളിയുടെ കണക്കുകൾ ഓരോന്നായി ജനമധ്യത്തിൽ വന്ന് ഉടുവസ്ത്രം നഷ്ടപ്പെട്ട് ജനമധ്യത്തിൽ നിൽക്കുന്നയാളായി നിങ്ങളുടെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. ദീപസ്തംഭം, മഹാചര്യം, നമുക്കും കിട്ടണം പണം എന്ന് റഹീമിനെ പോലെയുള്ള വക്താക്കൾ വന്ന് ഈ ചാനലുകൾ വാദിച്ചാലും ഉടുവസ്ത്രം നഷ്ടപ്പെട്ട മാന്യതയില്ലായ കള്ളക്കളിയുടെയും കൊള്ളയുടെയും എല്ലാ ഉത്തരവാദിത്തങ്ങളും ചുമലിലേറ്റ് നടക്കുന്ന കേരള മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അത് പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടയില്ലാത്തൊരു വെടി പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനത്തിന്റെ കീഴെ വന്ന് ആയിരങ്ങളായിട്ടുള്ള പാർട്ടി സൈബർ ഗുണ്ടകളെ കൊണ്ട് അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയെയും മക്കളെയും കുടുംബത്തെയും മുഴുവൻ അധിക്ഷേപിച്ച് തെറി വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. റഹീമിനെ പോലെയുള്ള DYFI നേതാക്കന്മാരിൽ നിന്നും കേരളം ഇതല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എതിർക്കൂ, തെറ്റിനെ തെറ്റെന്ന് പറയാൻ തയ്യാറാകൂ. ആ CPM പാർട്ടിക്കകത്ത് ആർജവമുള്ള ഒരു നേതാവ് ഞാനുണ്ടെന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഇന്ന് റഹീമിന്റെ മേൽ വന്നു പതിച്ചിരിക്കുകയാണ് DYFI സെക്രട്ടറി എന്നുള്ളതിൽ നിങ്ങൾ ഏറ്റെടുക്കണം. സമയമുള്ളത്, ഇനി അങ്ങോട്ട് മുറിച്ച് മുറിച്ചങ്ങ് പോകാം. ശ്രീ റഹീം, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വന്നതും ശ്രീ പഴകുളം മധു ആവർത്തിച്ചതുമായത് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വപ്നയുടെ ഭാഗത്ത് നിന്ന് വന്ന വെളിപ്പെടുത്തലാണ്. NIA കൊടുത്ത മൊഴിയിൽ അവര്
മുഖ്യമന്ത്രി പോകുന്നതിന് മുമ്പ് വിദേശത്തേക്ക് പോയി ശിവശങ്കറിനൊപ്പം അവിടെ കമ്മീഷനായിട്ട് 1 കോടി രൂപ കിട്ടി. 1 കോടി രൂപ. അപ്പോൾ സ്വാഭാവികമായിട്ടും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ വസ്തുതയാണ് ഇന്ന് വരികയല്ലേ ചെയ്യുന്നത്. ആ വിമർശത്തിന് പോലും മറുപടി വേണ്ട വിധത്തിലായോ മുഖ്യമന്ത്രി നൽകിയത്? മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് കൃത്യമായി മറുപടി നൽകി. എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകാറുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത, ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, ഈ വിവാദം ആരംഭിച്ചത് മുതൽ ഇതുവരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങൾ തെളിഞ്ഞു, എന്തെല്ലാം വസ്തുതകളുണ്ട്. ആകാശത്തോളം സ്വാതന്ത്ര്യമുള്ള ഒരു അന്വേഷണ സംഘം ഇവിടെ അന്വേഷിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിൽ കസ്റ്റംസ് ആകട്ടെ, DRI ആകട്ടെ, നമ്മുടെ NIA ആകട്ടെ, ഒരു പോലീസ് കോൺസ്റ്റബിൾ പോലും നമ്മുടെ പിണറായിയുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ളതാണ്. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നത്, ഇത്രയും അധികം ബണ്ടിൽ ഓഫ് എന്താ പറയുക തെളിവുകളുമായി ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ, അതിന് ഒരെണ്ണം എടുത്ത് കൊടുക്കണ്ടേ അവർക്ക്? നിങ്ങൾ പോകണ്ടേ അങ്ങോട്ട്? ഈ പഴകുളം മധുവിന് പോകാലോ? പഴകുളം മധുവിന് പോകാലോ? പഴകുളം മധു എന്നോട് പറയാണ് എന്താ ഇതിനകത്ത് നിന്ന് ശരിയായ ശബ്ദമുയർത്തുന്നത് ഒരാളെങ്കിലും വേണം. ഞാൻ ശരിയായ ശബ്ദമുയർത്തുന്നത് കൊണ്ടാണ് പ്രതിപക്ഷത്തിനെതിരെ ഓരോ നിമിഷവും എനിക്ക് പറയാൻ കഴിയുന്നത്. അങ്ങ് പറഞ്ഞു നാണം വേണം, മൃദുല വികാരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ കാലത്ത് എന്തൊക്കെയായിരുന്നു? ഞാൻ ശ്രീ പഴകുളം മധുവിനെ അന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ വാക്കുകൾ അവർ ഞാൻ കേൾപ്പിക്കണോ? അന്ന് ശ്രീ കെ മുരളീധരൻ ഫോൺ രേഖകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലം അദ്ദേഹമാണല്ലോ ശിവശങ്കറിനെതിരായിട്ട് ആദ്യമായിട്ട് ശിവശങ്കർ ശരിയല്ല, ഇയാൾ ശരിയല്ല കേട്ടോ എന്ന് നാട്ടുകാരോട് പറഞ്ഞത്. പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ആ നിലപാട് സ്വീകരിക്കേണ്ടതായി വന്നില്ലേ? ശിവശങ്കർ കുഴപ്പക്കാരനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ സ്ഥാനത്ത് അദ്ദേഹം ഇല്ല. അങ്ങ് പറയേണ്ടത് ശിവശങ്കർ കുഴപ്പക്കാരനെന്നല്ലോ അവർ പറഞ്ഞത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആകെ കുഴപ്പമാണെന്നല്ലേ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ നിഴലെന്നല്ലേ പറഞ്ഞത്? മുഖ്യമന്ത്രി പോലും ഇപ്പോൾ ഇത് അകത്താകാൻ പോകുന്നു എന്നല്ലേ ഇവർ പ്രചരിപ്പിച്ചത്? മുഖ്യമന്ത്രിയുടെ വീടും മുഖ്യമന്ത്രിയുടെ ഓഫീസും എല്ലാം പഴയ മുഖ്യമന്ത്രിയുടേതുപോലെയാണ് എന്നാക്കി തീർക്കാനല്ലേ ഇവർ യത്നിച്ചത്? ഒരൊറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ ശ്രീ സനീഷെ, ശ്രീ കെ ടി ജലീലിന്റെ ഫോൺ രേഖകൾ പുറത്തുവിട്ടപ്പോൾ, ഈ സ്വപ്നയുടെ ഫോൺ രേഖകൾ പുറത്തുവിട്ടപ്പോൾ എന്തായിരുന്നു ഇവരുടെ മനപ്പായസം? ഇപ്പോൾ വരും ഫോൺ രേഖ, ദാ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് പായസം ഉണ്ണാം, ഒരുപാട് പേരുടെ കാര്യങ്ങൾ പഴയതുപോലെ ഇപ്പോൾ റീമേക്ക് ചെയ്യാമെന്ന് കരുതിയിരുന്നവരല്ലേ ഇവർ? എന്തെങ്കിലും ഒരു തരുമ്പ് കിട്ടിയോ ശ്രീ പഴകുളമധു? അങ്ങ് നാണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ കഴിയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട്. ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, കഴിഞ്ഞ കാലത്തെ ഓർമ്മിച്ച് അങ്ങക്ക് തല കുനിച്ചെങ്കിലും നിൽക്കാൻ കഴിയുമോ? സാധിക്കില്ല, സാധിക്കില്ല, അത്രമേൽ മോശപ്പെട്ട. ഞാൻ അതിൻ്റെ ഒരു പ്രശ്നം അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇവിടെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഓരോ കോടി കിട്ടി, ഓരോ കോടി കിട്ടി. ഇപ്പോൾ ശ്രീ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്നാ പറയുന്നേ? ഈ വകുപ്പ് ഇത്രയും കാലം കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഒരു ആരോപണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ശരി, ആ മന്ത്രിയുടെ ഏതെങ്കിലും ഓഫീസിലെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റിൽ ആരോപണം ഉന്നയിക്കാൻ കഴിയുമോ? കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ 200,000+ പേർക്ക് വീടുകൾ വെച്ചു കഴിയാൻ കഴിയുന്ന ഇതുവരെ കഴിഞ്ഞൊരു പദ്ധതി അതാണ്. അത്തരം കാര്യങ്ങൾ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഒരുപക്ഷേ താങ്കൾക്ക് പറയാനുണ്ടാകും. പറയട്ടെ പ്ലീസ്, ഒരു നിമിഷം. ഒരുപാട് കാര്യങ്ങൾ മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മുടെ സമയത്ത് നിന്നുകൊണ്ട് പോകാൻ നമുക്ക്. ഞാൻ ഒറ്റ കാര്യം അദ്ദേഹത്തിലേക്ക് പോയതിനു ശേഷം പറയാം. ശ്രീ പഴകുളം മധുവിടെ രമേശ് ചെന്നിത്തല ഞാൻ വേണ്ട ഗൗരവത്തോടെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിനനുസരിച്ചുള്ള ചോദ്യങ്ങളല്ല ഉന്നയിക്കുന്നത് എന്ന് റഹീം പറയുമ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നാൻ ചില കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോള് പോയി ഈ കാർഗോയുമായി ബന്ധപ്പെട്ട് എന്ന ആക്ഷേപം ആദ്യം മണിക്കൂറുകളിൽ കെ സുരേന്ദ്രൻ BJP നേതാവ് പിന്നീട് രമേശ് ചെന്നിത്തലയും ഉന്നയിച്ചു. പക്ഷേ നമ്മുടെ മുന്നിൽ ഇപ്പോഴും അങ്ങനെയൊരു സംഗതിയേയില്ല. തെളിവുകളായിട്ടോ NIA പറഞ്ഞതായിട്ടോ അന്വേഷണ സംഘം പറഞ്ഞതായിട്ടോ നമ്മുടെ മുന്നിലില്ല. അത്രക്ക് ഗുരുതരമായ ഒരു ആക്ഷേപം മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന ഉന്നതമായിട്ടൊരു ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുമ്പോൾ നാട്ടുകാർക്ക് മുന്നിൽ കുറെ കൂടെ ക്രെഡിബിളായിട്ട് ഞാനത് പറയണം എന്നൊരു തോന്നൽ രമേശ് ചെന്നിത്തലക്ക് വരേണ്ടതായിരുന്നില്ലേ? സനീഷ്, ക്രെഡിബിൾ ആയിട്ടുള്ള ആരോപണം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ മുഖ്യമന്ത്രിയുടെ അല്ലാത്ത കുറ്റത്തിന്റെ കാരണത്താൽ തിരുവനന്തപുരം നഗരത്തിൽ ഒരു ഇടി വെട്ടുകയും അദ്ദേഹത്തിന്റെ ഓഫീസിലെയും അദ്ദേഹത്തിന്റെ വീട്ടിലെയും CCTV മാത്രം അടിച്ചു പോവുകയും ചെയ്ത് തെളിവുകളെല്ലാം തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും ഈ പാവം പിടിച്ച മുഖ്യമന്ത്രി? അനാവശ്യം. കഴിഞ്ഞ 5 വർഷത്തെ UDF സർക്കാരിന്റെ കാലത്തെ അഴിമതിയെ കുറിച്ച് പറഞ്ഞല്ലോ. നിയമമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതി
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അഴിമതി അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ട് 4 വർഷം ആ അധികാര കസേരയിൽ നിന്ന് അന്വേഷിച്ചിട്ട് ഒരു തരുമ്പ് തെളിവ് കൊണ്ടുവരാൻ കഴിഞ്ഞു. നിങ്ങൾ നടത്തിയ ആഭാസകരമായ സമരങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് ഇന്നു അത് ആവർത്തിക്കാൻ? നിങ്ങളുടെ മുഖ്യമന്ത്രി ഇത്ര വലിയ കടുകെട്ടിക്കാരനായ അളന്നു തൂക്കി മുറിക്കുന്ന മുഖ്യമന്ത്രി 4 വർഷം അന്വേഷിച്ചിട്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു രോഗമത്തെ തുടങ്ങാൻ കഴിഞ്ഞോ? കേരളത്തിലെ CPM പാർട്ടിക്ക് ഈ ഭരണത്തിന് ലജ്ജയില്ല ഇനി അത് പറയാൻ. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ, E-മൊബിലിറ്റി, കെ-ഫോൺ, സ്പ്രിംഗ്ലർ, ഇപ്പൊ ഇതാ വന്നിരിക്കുന്നു നമ്മുടെ ഏറ്റവും പട്ടിണി പാവങ്ങൾക്ക് 4 ലക്ഷം രൂപ. ഞാൻ ചർച്ചയ്ക്ക് വരുമ്പോ ഒരു പാവപ്പെട്ട പട്ടികജാതി ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട രമാ ജോഗിന്ദർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അവരുടെ വീടിന്റെ കുടിലിന് മുകളിലേക്ക് ഈ മരം വീണ് അത് മൊത്തം നശിച്ചിരിക്കുന്നു. അവര് ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കാത്തിരിക്കുകയാണ്. ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ കോടികൾ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ ചെയർമാനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് എന്താണ് ഞങ്ങൾ പറയുന്നത്? അദ്ദേഹം തെളിവ്, ഏത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ അന്വേഷണം അതാ ഞങ്ങൾ പറയുന്നത്. NIA പോരാ, CBI വരണം എന്ന് ഞങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് അല്ല, അതേ ശ്രീ പഴകുളം മധു, നിങ്ങളുടെ ആ പാവപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കോൺഗ്രസുകാർ, വീടില്ലാത്ത പാവപ്പെട്ട സ്ത്രീയില്ലേ, അവർക്ക് നിങ്ങളന്ന് പ്രഖ്യാപിച്ച 1000 വീടിലൊന്നും വെച്ച് കൊടുത്തുകൂടായിരുന്നു ഇതിനകം തന്നെ. അതൊന്നും താമസിപ്പിക്കരുത്. ഇതൊന്നും ആരുടെയെങ്കിലും വരുമെന്ന് കാത്തു നിൽക്കുകയാണോ വേണ്ടത്? നിങ്ങളുടെ പാർട്ടി പ്രവർത്തക വീടില്ല, അവർക്ക് പാവം വീട് വെച്ച് കൊടുക്കണ്ടേ? പറ്റില്ലെങ്കിൽ നിങ്ങൾ പറ അവിടുത്തെ DYFI-ക്കാരുമായി ബന്ധപ്പെട്ട് നമുക്ക് ആലോചിക്കാം, ആലോചിക്കാവുന്നതാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായി പറയുന്നു, ഇടപെടേണ്ടതാണല്ലോ. നിങ്ങളുടെ 1000 വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുത്താൽ പോരെ, നിങ്ങൾക്കത് സാധിക്കില്ലെങ്കിൽ DYFI ഏറ്റെടുക്കും. അല്ല സുരേഷെ, ഞങ്ങളുടെ ആ കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കാൻ ഞാൻ എന്താ പറയാൻ വന്നെച്ചാല്, ഞാൻ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇത് കാത്തു കഴിയുന്ന ലക്ഷക്കണക്കിന് പട്ടിണി പാവങ്ങൾ കേരളത്തിലുണ്ട്. സ്വപ്നയെ അഴിച്ചു വിട്ടിട്ട് ദുബൈയിൽ പോയി 20 കോടിയുടെ കൊള്ള നടത്തിയിട്ട് ചേർന്ന് KPCC 1000 വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ കേരള സംസ്ഥാനത്തെ മൊത്തത്തിൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന CPM നിങ്ങൾ എന്ത് ചെയ്തു? കേരളത്തിലെ ആൾക്കാരുടെ ബക്കറ്റ് കൊള്ളയടി പറയൂ. അല്ല, ഈ 6 വീട് വെച്ചു കൊടുക്കുമെന്നതല്ല, അത് ഓരോരോ സിംഗിൾ സിംഗിൾ കേസുകളാണ്. പക്ഷേ റഹീം, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പ് നടത്താൻ 1 കോടി രൂപ കൈക്കലാക്കാൻ സ്വപ്ന സുരേഷിന് സാധിച്ചു മുഖ്യമന്ത്രിയെ കൂടെ ഉപയോഗിച്ചുകൊണ്ട്. അതായത് ഈ കൂട്ടത്തിൽപ്പെട്ടവർ ഇവർ കരുതുന്നത് ഇവർ ചെയ്യുന്നത് പോലെയായിരിക്കും ബാക്കി എല്ലാവരും എന്നാണ്. ഞാൻ 1000 വീട് ബോധപൂർവ്വമൂടെ പറഞ്ഞതാണ്. വീടില്ലാത്ത 1000-ക്കണക്കിന് ആളുകൾ, 100,000-ക്കണക്കിന് ആളുകൾ ഈ കേരളത്തിലുണ്ട്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ ഭവന നിർമ്മാണ പദ്ധതികളും കേരളത്തിൽ ആരംഭിച്ചതും നടപ്പിലാക്കിയതും, അത് തണൽ ഭവന നിർമ്മാണ പദ്ധതിയാകട്ടെ, അതിന് ഓരോ പദ്ധതിയും എടുത്താൽ നമുക്ക് കാണാൻ കഴിയും, അതെല്ലാം തന്നെ കേരളത്തിലെ അതാത് കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകൾ മാത്രമായിരുന്നു. ഇന്ത്യയിൽ വേറെ കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ച, BJP ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ മുഴുവൻ പേർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സമ്പൂർണ്ണ ഭവന നിർമ്മാണ പദ്ധതി ഇന്ന് വരെയായി എവിടെയും ആവിഷ്കരിച്ചിട്ടില്ല, കേരളത്തിൽ മാത്രമാണ്. 1000 വീടുകളുടെ കാര്യം ഞാനിവിടെ പറഞ്ഞത്, KPCC നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ 1000 വീടുകൾക്ക് വേണ്ടി അവരുടെ പാർട്ടി ഭവന പദ്ധതിയുമായി മുമ്പോട്ട് പോയിട്ട് ആ പണം പോലും ഇന്ന് എവിടെയാണെന്നില്ല, ആവിയായി പോയി ആ പണം. മനസ്സിലായല്ലോ, തിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ ഇപ്പൊ 1000 വീടുമില്ല, 100 വീടുമില്ലാത്ത അവസ്ഥയായി. അപ്പൊ പറയട്ടെ, പ്ലീസ് ഞാൻ സംസാരിക്കട്ടെ. അപ്പൊ അവര് കരുതുന്ന എന്താണ്, എല്ലാറ്റിലും ഇതുപോലെ ആയിരിക്കുമെന്ന്. അപ്പൊ വീട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ KPCC വീട് നിർമ്മാണം പോലെയല്ല ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ വീട് നിർമ്മാണം എന്ന് ആദ്യമായി മനസ്സിലാക്കുക. റെഡ് ക്രസന്റ് എന്ന് പറയുന്നത് UAE ഇന്ത്യയിൽ നിരവധി ചാരിറ്റി പ്രോജക്ടുകൾ റെഡ് ക്രസന്റ് നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ഫ്ലഡ് ഉണ്ടായ സമയത്ത് കേരളം ഒരുപാട് ഏജൻസികളുടെ സഹായങ്ങൾ തേടി ഞങ്ങളെ സഹായിക്കണം. എക്കാലവും ഞങ്ങളെ സഹായിക്കാറുള്ള, കേരളത്തോട് ചേർത്ത് പിടിക്കാറുള്ള നമ്മുടെ ഒരു സഹോദര രാജ്യം പോലെയാണ്. അല്ല റഹീം, എന്നോട് ക്ഷമിക്കണം, ഈ സമയം ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് ശ്രീ റഹീം. ഇവിടെ അവർക്ക് 1 കോടി രൂപ തട്ടിച്ചെടുക്കാനായി എന്ന വസ്തുത കാണണ്ടേ നമ്മൾ? അതിൽ 1 രൂപയുടെ അഴിമതിയുമില്ല, 1 രൂപയുടെ. ഞാൻ പ്ലീസ് കേൾക്കൂ, അതായത് റെഡ് ക്രസന്റ് ചില്ലിക്കാശിന്റെ ഇടപാട് റെഡ് ക്രസന്റും കേരള ഗവൺമെന്റും തമ്മിലില്ല. റെഡ് ക്രസന്റ് നമുക്ക് ഒരു നിശ്ചിത എണ്ണം വീടുകൾ വെച്ച് നൽകുന്നു, ഇതേ ഉള്ളൂ റെഡ് ക്രസന്റിന്റെ വാഗ്ദാനം. അവരുടെ ഓഫർ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു. ആ വീട് ഏത് കരാറുകാരനെ കൊണ്ട് നിർമ്മിക്കണമെന്നും
അത് സംബന്ധിച്ച് ആർക്കാണ് അതിന്റെ കൺസൾട്ടൻസ് അല്ലെങ്കിൽ കരാർ കൊടുക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് അവരാണ് തീരുമാനിക്കുന്നത്. സനീഷ് അല്ലെങ്കിൽ ന്യൂസ് 18 ചാനൽ കേരളത്തിന് ഒരു 10 വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുന്നു എന്നിരിക്കട്ടെ, വീടുകളാണ് ഞങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്, നമ്മൾ അഡ്മിറ്റ് ചെയ്തത് ആ വീടുകളാണ്. പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ആ സംവിധാനത്തിന് ഇവിടെ സർക്കാരാണ്, ആ സർക്കാരിനെ തന്നെ തൊഴിലാളിയായിട്ടുള്ള ഒരാൾ, ജോലിക്കാരനായിട്ടുള്ള ഒരാൾ 1 കോടി രൂപ അതിന്റെ പേരിൽ തട്ടിച്ചെടുക്കുന്നു, വേറെ വഴിക്ക് സ്വന്തം വ്യക്തിപരമായിട്ട് ശേഖരിക്കുന്നു എന്ന് വെച്ചാൽ അത് പ്രശ്നമാണ്. അത് ഏത് സ്ഥാപനമാണെങ്കിലും പ്രശ്നമാണ്. അതിനെപ്പറ്റി മറുപടി പറയുന്നില്ല റഹീം. ആ പറയാം പറയാം, പ്ലീസ് വേഗത്തിൽ നമുക്ക് സമയമില്ല അദ്ദേഹത്തിലേക്ക്. അല്ല പ്ലീസ് കേൾക്കൂ, അവര് കേരള ഗവൺമെന്റിന്റെ, ഞാൻ അവസരിപ്പിക്കാം, ഒന്ന് സ്പേസ് പാർക്കിന്റെ കീഴിൽ PWC വിഷൻ ടെക്കിന്റെയും സ്റ്റാഫായി അവർ നിൽക്കുന്നതിന്റെ കപ്പാസിറ്റി ഉപയോഗിച്ചല്ല റെപ്രസെന്റുമായി അവർ ബന്ധമുണ്ടാക്കുന്നത്. അവർ കോൺസുലേറ്റിലെ ഒരുപാട് സ്വാതന്ത്ര്യമുള്ള ജീവനക്കാരി എന്ന നിലയിൽ കോൺസുലേറ്റിൽ അവരുടെ അധികാരം ഉപയോഗിച്ചാണ്, ബന്ധം ഉപയോഗിച്ചാണ് റെപ്രസെന്റുമായിട്ടുള്ള മുഴുവൻ ഡീലിംഗ് നടക്കുന്നത്. അന്ന് അവർ റെപ്രസെന്റിനെ ഈ ബന്ധപ്പെടുന്നത് പോൽ കോൺസുലേറ്റിലെ ജീവനക്കാരിയാണ്. നിങ്ങളീ പറയുന്ന നാമമാത്രമായ PWC സ്റ്റാഫ് എന്ന ബന്ധം പോലും ആ കാലയളവിലില്ല. അന്ന് അവർ തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടായാൽ സംസ്ഥാന സർക്കാർ എങ്ങനെ പിഴച്ചു? നമുക്ക് ബന്ധപ്പെടുന്നത്, നമ്മളുമായി കരാർ ഏർപ്പെടുന്നത് UAE ആണ്, UAE മൊഴിയാണ്. സ്വപ്ന പറഞ്ഞതാണ്, സ്വപ്ന നമ്മൾ അറിഞ്ഞിടത്തോളം ഒരു തട്ടിപ്പുകാരിയാണ് ഇതുവരെ. അപ്പോൾ ഒരു തട്ടിപ്പുകാരിയെ ഞാൻ 1 കോടി രൂപ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നതിനെ വെച്ച് നമ്മൾ സർക്കാരിനെയും ജനാധിപത്യ സംവിധാനങ്ങളെയും അധിക്ഷേപിക്കുന്നത് ശരിയായിരിക്കുമോ? തട്ടിപ്പുകാരി 1 കോടി ഉണ്ടെന്ന് പറഞ്ഞു. തട്ടിപ്പുകാരി ഇനിയും പല സത്യങ്ങളും വിളിച്ചു പറയാറുണ്ട്. തട്ടിപ്പുകാരി 1 കോടി വാങ്ങിച്ചത് ശിവശങ്കരന്റെ സഹായത്തോടു കൂടിയാണ്. ഈ മുഖ്യമന്ത്രിയും ശിവശങ്കരനും ദുബൈയിൽ പോകുന്നതിന് 4 ദിവസം മുമ്പ് ഒരേ ഫ്ലൈറ്റിൽ ശിവശങ്കരനും സ്വപ്നയും കൂടി അവിടെ പോവുകയും റെഡ് ക്രസന്റുമായി ചർച്ച നടത്തുകയും ധാരണയിലെത്തുകയും കമ്മീഷൻ ഉറപ്പിക്കുകയും ചെയ്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചഭാവം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് അത് വിശ്വസിക്കാൻ കഴിയില്ല. ഇത് കള്ളത്തരമാണ്. ഇവർ വലിയ കൊള്ള പാർട്ടിയാണ്. 1000 വീടിനെ പറ്റി പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു ബക്കറ്റ് വരുമ്പോൾ കേരളത്തിൽ നടത്തിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഞങ്ങളുടെ സംഘടനകൾ, സർവീസ് സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഞങ്ങൾ കുറെ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും കണക്ക് ഞങ്ങൾ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് 1000 വീട് നിന്ന് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങൾ വിചാരിച്ചാൽ നടക്കൂ? 57 കോടി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കോടാനുകോടി വെച്ച് നിങ്ങൾക്ക് മാത്രമേ 1000 വീട് കണ്ണടച്ചു തുറക്കുമ്പോ വെക്കാൻ കഴിയൂ. ഞങ്ങൾ ഇത് വെച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മുഖ്യമന്ത്രി ചെയർമാൻ ആയിട്ടുള്ള ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു തട്ടിപ്പുകാരനായിട്ട് ഒരു മൊഴി കോടതിയിൽ വരുമ്പോ NIA കോടതിയിൽ രേഖപ്പെടുത്തുമ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അതാണ് നമ്മുടെ സമയം കഴിയാൻ പോവുകയാണ്. ശ്രീ റഹീം ഇവിടെ അത്തരം വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കുമോ ഉത്തരം പറയൂ? മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയെ അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് പറയുന്നു എന്നൊരു രാഷ്ട്രീയ ആക്ഷേപം മുന്നോട്ട് വെച്ചിട്ട് നേരത്തെ RSS ബന്ധമായിരുന്നെങ്കിൽ ഇപ്പോൾ NHRE മറ്റൊരു മുഖ്യമന്ത്രി അടിക്കാൻ നോക്കണ്ട, നിങ്ങൾക്കകത്തെ പ്രശ്നം തീർക്കാൻ നോക്കണ്ട എന്നൊരു രാഷ്ട്രീയ ട്വിസ്റ്റ് മുഖ്യമന്ത്രി നടത്തുന്നത് ഇത്തരം യഥാർത്ഥമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹത്തിനും പാർട്ടിക്കും സാധിക്കാത്തത് കൊണ്ടായിരിക്കുമോ ശ്രീ റഹീം? ഈ ചർച്ചയിൽ പോലും പഴകുളം മധു ഞാൻ ഉമ്മൻചാണ്ടിയുടെ കാര്യം ബോധവരോട് പറയട്ടെ എന്ന് കരുതിയിട്ട് തന്നെ അവിടേക്ക് ചൂണ്ടി പ്രകോപിപ്പിക്കുകയല്ലേ ചെയ്തത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞില്ലേ MG കോളേജിലെ കേസ് പിൻവലിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണെന്ന്? ഞാൻ വിഷയത്തിലേക്ക് വരാം. അതുകൊണ്ട് ഇവരുടെ എല്ലാം മനസ്സിൽ പഴയ കാലം ഒന്ന് ഓർമ്മപ്പെടുത്തി എടുപ്പിക്കണം എന്നുകൂടിയുണ്ട്, മനസ്സിലായല്ലോ. അപ്പം ഭരണം അട്ടിമറിക്കുക എന്ന് മാത്രമല്ല എനിക്ക് തന്നെ മുഖ്യമന്ത്രിയാകണം എന്നുകൂടി രമേശ് ചെന്നിത്തലയ്ക്കുണ്ട് എന്ന് കരുതിക്കൊള്ളണം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, UAE പോലൊരു രാജ്യം ഇന്ത്യയിൽ വിവിധ പ്രോജക്ടുകൾ നടപ്പിലാക്കുന്നു. അവർ കേരളത്തിന് ഇതുപോലൊരു സഹായം നൽകുന്നു. നോക്കൂ, അവരുടെ സ്ഥാപനത്തെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഒക്കെ സംശയത്തിന്റെ നിഴൽ നിർത്തുകയാണ്. എന്താണ് അതിന് ഉപോത്ബലകമായി വസ്തുതയായി ഉയർത്തിപ്പിടിക്കുന്ന കച്ചിത്തുരുമ്പ്? ഒരു തട്ടിപ്പുകാരി കൊടുത്തിരിക്കുന്ന ഒരു മൊഴിയാണ്. ആ മൊഴി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഫൈൻഡിങ്സ്, എന്തെങ്കിലും ഒരു കൂടുതൽ കണ്ടെത്തൽ, കൂട്ടിച്ചേർക്കൽ NIA നടത്തിയോ? NIA അല്ലേ അന്വേഷിക്കുന്നത്? ഇതിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുകയല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ വഴിവിട്ട വിധം ഒരു അനാവശ്യ സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മിണ്ടാതിരിക്കുമോ? ശരി ശരി, അതിന്റെ സമയം ഒരിക്കലുമില്ലല്ലോ. ശ്രീ പഴകുളം മധു, അതാണ് അതിന്റെ വിശദീകരണവും ചോദ്യവും. അഭാഗത്തിന് ശ്രീ പഴകുളം മധു അവസാനമായിട്ടൊരു ചോദ്യം, അതായത് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല ഞാനല്ലോ
ഉമ്മൻചാണ്ടിയല്ലേ ഈ കാര്യം ചെയ്തത് എന്ന് ആർ എസ് എസിന്റെ കാരന്റെ കേസ് പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. താങ്കൾ ഇപ്പോഴും വളരെ പ്രകോപിതമായിട്ട് പറയുന്നു, അതായത് ഈ അക്കാലത്ത് എന്തെങ്കിലും നിങ്ങൾ നടപടി സ്വീകരിച്ചു പോയെന്ന്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ നടപടി ഇവർ പ്രകോപനം ഉണ്ടാക്കിയതിനു ശേഷം ഇവർ രോഷം കൊണ്ടെടുക്കട്ടെ എന്നൊരു രാഷ്ട്രീയമായ ലാക്ക് കൂടെ രമേശ് ചെന്നിത്തലക്കും താങ്കളടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടാകുമോ? അതായിരിക്കുമോ യഥാർത്ഥത്തിൽ ഈ അടുത്ത തെരഞ്ഞെടുപ്പും മുഖ്യമന്ത്രി സ്ഥാനവും ഒക്കെയുള്ള രാഷ്ട്രീയ ലാക്കായിരിക്കുമോ രമേശ് ചെന്നിത്തലയെ കുറിച്ച് കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്? അല്ല, എവരിപ്പോ തുടർഭരണമില്ലെന്ന് എവരിതെന്ന് നിങ്ങൾ പറയുക. റഹീം അടക്കം, കോടിയേരി അടക്കം മുഖ്യമന്ത്രി എല്ലാവരും തുടർഭരണമില്ല. ഇപ്പൊ ഞങ്ങളുടെ മുഖ്യമന്ത്രി ആരാണെന്ന് അവർ ചേർത്ത്, അത് ഉമ്മൻചാണ്ടി വേണോ ചെന്നിത്തല വേണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. അന്ന് ഞങ്ങള് ഭരണം, ഞങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടി ഞങ്ങളൊരു മുഖ്യമന്ത്രി എടുത്തോളാം. നിങ്ങളോട് ഞങ്ങൾ ചോദിക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്താ പ്രശ്നം? എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് കേരളത്തിന് അല്ല, കേരളം ഞാൻ പറയട്ടെ. ഈ റഹീമിനോട് ചോദിക്കട്ടെ, സ്പ്രിംഗ്ലർ വന്നു രമേശ്ചന്ദ്രനോട് ചോദിച്ചു, എവിടെ തെളിവ്? ഏത് രേഖ? സ്പ്രിംഗ്ലർ വെട്ടിപ്പാണ് കോടതിയിൽ കൊടുത്ത് പിൻവാങ്ങി പോയില്ലേ? അതുപോലെ നിങ്ങളുടെ മുഴുവൻ വെട്ടിപ്പും നിങ്ങളുടെ മുഴുവൻ കള്ളത്തവും പറഞ്ഞോട്ടെ. രഹീമേ, ഒരു സംശയം വേണ്ട. ചെളിക്കുണ്ടി കോടിയുടെ ആരോപണമാണ് ശ്രീ പഴവള. എന്നോട് ക്ഷമിക്കണം രണ്ടുപേരും. വളരെ നന്ദി, വളരെ നന്ദി ശ്രീ റഹീം, ശ്രീ പഴകുളം മധു, ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അന്തരീക്ഷത്തിലുള്ളതാണ്, പക്ഷേ അത് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇത്തരം ചോദ്യങ്ങളുണ്ട്. രമേശ് ചെന്നിത്തല ആവർത്തിച്ച് ആ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. അത് കനമില്ലാത്ത ആക്ഷേപങ്ങളാണ് എന്ന മറുപടി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടെങ്കിലും മുഖ്യമന്ത്രി എല്ലാ വാർത്താ സമ്മേളനത്തിലും ചോദ്യങ്ങൾക്ക് മറുപടി നൽകി തന്നെയാണ് പോകുന്നത്. ആ മറുപടി മതിയായതാണോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ആ ഭാഗത്തുണ്ട് താനും. വളരെ നന്ദി അതിഥികൾക്ക് ഒരിക്കൽ കൂടെ. ക്രൈം ഡിബേറ്റ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.